കണ്ടിട്ടൊരു പണിഷ്മെന്റ് ലുക്കിലല്ലോടാ. ആ കൈ കൂടെ പൊക്കിയത്. ഹാൻഡ്സ് അപ്പ് ആൻഡ് സ്റ്റേ ലൈക്ക് ദിസ് ടിൽ ഈവനിങ്. ഇനി എന്നൊക്കെ ലേറ്റ് ആയിട്ട് വരുന്നോ അന്നൊക്കെ നിനക്കുള്ള പണിഷ്മെന്റ് ഇതാ. അണ്ടർസ്റ്റുഡ്? ഇഡിയറ്റ്സ്. യെസ് സർ. ഷട്ട് അപ്പ്. ലെറ്റ്സ് കണ്ടിന്യൂ. ആൻഡ് ദ റിമൈൻഡർ ഈസ് 0. ഗുഡ്. നെക്സ്റ്റ് പ്രോബ്ലം. 82 ഡിവൈഡ് ബൈ 10. ഹോംവർക്ക് ചെക്ക് ചെയ്തോ? ഇല്ല, മറന്നുപോയി. 8 into 10 80. സാർ, ഹോംവർക്ക്. Oh yes, I forgot. You collect all notebooks? Ryan Phillip, look straight, Ryan. സമയത്ത് സ്കൂളിലും വരില്ല, ഹോംവർക്കും ചെയ്യില്ല. നീയൊക്കെ എന്തിനാണ് കെട്ടി ഒരുക്കി ഇങ്ങോട്ട് വരുന്നത്? 5ാം ക്ലാസ്സിലായി, മൾട്ടിപ്ലിക്കേഷൻ പോലും അറിയില്ല. വാട്ട് ഇസ് 9 into 4? വാട്ട് ഇസ് 9 into 4? ആൻസർ മീ, റയൻ. I asked you 9 into 4.